ഈ സൈക്കിളൊന്ന് ശരിയാക്കാൻ പറ്റുമോ? എടാ എന്തുവാടാ ഇത്? ഇന്നലെ കൂടെ പണിക്കേറ്റി ഇറക്കിയല്ലേ ഉള്ളൂ. വെറുതെ എന്തിനാ കൊണ്ടുപോയി പൈസ കളയുന്നത്? അത് പിന്നെ ചേട്ടൻ അറിയാമല്ലോ, ഇതൊരു പാട്ട വണ്ടിയാണ്. അറിയാം. എന്തോ പ്രശ്നമെന്ന് പറ. അത് പിന്നെ ചേട്ടാ, ഈ വണ്ടിയുടെ ബമ്പർ ഇളകിപ്പോയി. വണ്ടിയുടെ ബമ്പർ ഇളകി. രണ്ടാമത്തത് വണ്ടിയുടെ ബ്രേക്കിൻ്റെ കാര്യവും കഥയായി. ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഇതെങ്ങനെയാടാ എല്ലാം ഇളകിയേ? അത് പിന്നെ ചേട്ടാ, ഞാൻ ഈ വണ്ടി അങ്ങോട്ട് വരുവാണ്. പാഞ്ഞ് വരുമ്പോൾ റോഡിൽ നടുക്കൊരു കല്ല്. നേരെ അതിൻ്റെ ചാടിക്കൂടെ കയറി പോയിന്ന് താഴോട്ടങ്ങ് പോയി. നേരെ ഉണ്ടല്ലോ, ഞാൻ ഒരു ബ്രേക്കും പിടിച്ചു. വണ്ടിയുടെ ബമ്പർ ഇളക്കി. രണ്ടാമത്തെ ബ്രേക്ക് ഇളകിയ കാര്യം ഞാൻ നേരെ അത് കഴിഞ്ഞു. അത് ബമ്പർ ഞാൻ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് വീണ്ടും വണ്ടി ഓടിക്കാൻ തുടങ്ങി. ഓടിച്ചിട്ട് നൈസിന് ചെറിയൊരു ബ്രേക്ക് അപ്പുറത്തെ പോച്ചക്കകത്ത് പോയി. ഞാൻ കായം കൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല. ശരി എടാ, ഇത് പറ്റുന്ന പണിയല്ലെന്ന് തോന്നുന്നു എന്നെ കൊണ്ട്. പോവാടാ, ഇത് ഭയങ്കര പണിയാണല്ലോ. എടാ, ഇത് ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ ഈ വണ്ടിയുടെ കമ്പനി തന്നെ കൊടുക്കണം. പിന്നെ ഈ ബമ്പറിൻ്റെ കാര്യം ഞാനിന്ന് നോക്കട്ടെ. എടാ, ഒട്ടും പറ്റുന്നില്ലടാ. ഇനിയും കയറ്റാനൊക്കെ നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് ഒടിയും. പിന്നെ ബമ്പറ. എടാ, ഒരു കാര്യം, ബ്രേക്കിൻ്റെ സ്ക്രൂ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തോടെ കയറ്റി ടൈറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യം സ്വാഹ. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഞാൻ ഒറിജിനൽ കമ്പനി, ഞങ്ങൾ കൊച്ചിയിൽ പോയി ഇതിൻ്റെ ഒറിജിനൽ കമ്പനി കൊടുത്തോളാം. അതിനുള്ള ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട് പോലെ. ഭാഗ്യമായി ചേട്ടൻ്റെ കാര്യം അറിയാതെ. പെണ്ണുങ്ങളുടെ മുമ്പ് ഷോ കാണിക്കുമ്പോൾ ഫ്രണ്ടിൽ വലിയ കല്ല് തലയും കുത്തി താഴെ പോയി. അയ്യോ, ഭയം കൊണ്ട് ചേട്ടൻ അത് അറിഞ്ഞില്ല. അങ്ങനെ രക്ഷപ്പെട്ടു. അമ്മ കല്ല്.